നിങ്ങൾ +2 വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരാണോ? ഉയർന്ന ശമ്പളത്തിൽ റെയിൽവേയിൽ ജോലി നേടാൻ ഒരു സുവർണ അവസരം. 11,558 ഒഴിവുകൾ ആണ് റെയിൽവേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉയർന്ന ശമ്പളം വാഗ്ദാനം ചെയ്യുന്ന ഈ ജോലിക്ക് +2 ആണ് അടിസ്ഥാന യോഗ്യത. ജോലി ലഭിക്കാൻ ഓൺലൈനായി അപേക്ഷിക്കാം. 2024 സെപ്റ്റംബർ 14 മുതൽ 2024 ഒക്ടോബർ 21 വരെ അപേക്ഷകൾ സ്വീകരിക്കും. ക്ലാർക്ക്, ടിക്കറ്റ് ക്ലാർക്ക്, സ്റ്റേഷൻ മാസ്റ്റർ, അക്കൗണ്ടൻറ്റ്, സൂപ്പർവൈസർ എന്നീ തസ്തികകൾ ആണ് ഉള്ളത്. നിലവിൽ 2023-24 അധ്യയന വർഷം +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ചെറിയ പ്രായത്തിൽ ജോലിയിൽ പ്രവേശിച്ചാൽ കൂടുതൽ കാലത്തെ സർവീസ് ലഭിക്കും എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അതിനാൽ എല്ലാവരും വേഗമാകട്ടെ.